ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മപ്പാസ് വളരെ സിമ്പിളായി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അതിനായി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. 100 ഗ്രാം വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. 1 സവോള കനം കുറഞ്ഞ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. 2 പച്ചമുളക്, കറിവേപ്പില, 1 ചെറിയ മുറി തേങ്ങാപ്പാല്, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ വിനാഗിരി, തയ്യാറാക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ പച്ചമല്ലിയും 1 ടീസ്പൂൺ പെരിജീരകവും പൊടിച്ചെടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് 1 ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്ന് ഫ്രൈ ആയി വന്നിട്ടിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇടാം. നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുത്ത് വഴറ്റാം. സവോള നന്നായി വഴന്ന് കിട്ടാൻ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. സവോള വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വെണ്ടയ്ക്ക വഴറ്റി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പെരിഞ്ചീരകപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പോരാത്ത ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന വെണ്ടയ്ക്ക മപ്പാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിംഗ് ബൗളിലേക്ക് മാറ്റാം. വെണ്ടയ്ക്ക മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. നന്ദി.